ഗൂഗിൾ ഫോം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഗൂഗിൾ എടുക്കുക. അതിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ഫോം സെർച്ച് ചെയ്ത് കൊടുക്കുക. ഗൂഗിൾ ഫോം ഓക്കെ. അത് കഴിഞ്ഞിട്ട് ആദ്യം വരുന്ന ലിങ്ക് ഉണ്ടല്ലോ അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കാണാം. ഇതിൽ കുറേ ഓപ്ഷൻ ഉണ്ട്. സാധാരണ നമുക്ക് ആവശ്യമുള്ളതാണ് ഗോ ടു ഗൂഗിൾ ഫോംസ്. നമ്മൾ ബിസിനസ് ആവശ്യമല്ലല്ലോ, പേഴ്സണൽ ആവശ്യമാണല്ലോ. ഗൂഗിൾ ഫോംസ് ക്ലിക്ക് ചെയ്തു. എന്നിട്ട് ഇതാണ് നമ്മുടെ ഫോം വിൻഡോ. ഇതിന് ആദ്യം ഒരു ടൈറ്റിൽ കൊടുക്കാം. മുകളിലെടുത്തു. ഇപ്പം ഞാൻ ഓക്കെ മദ്രസ എന്നിട്ടു. ABC മദ്രസ. ഇനി ഇതെന്താണെന്ന് എനിക്ക് പറയണമല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തു. ഡിസ്ക്രിപ്ഷൻ എന്താണ് അതനുസരിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ കൊടുത്തു. ഓക്കെ. ഇനി ഇതാണ് നമ്മൾ ക്വസ്റ്റ്യൻ വിൻഡോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നെയിം എന്നിട്ടു. നെയിം ഓഫ് ദ ചൈൽഡ്. ഇനി ഇതിലിപ്പോൾ നമുക്കറിയാം ചില സമയത്ത് എന്തുണ്ടാവാം, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ മെയിൽ ഫീമെയിൽ ആണെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആയിരിക്കാം. ഞാനിപ്പോൾ ഇത് നെയിം ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആണല്ലോ. അപ്പോൾ ഇതിൽ കുറേ ഓപ്ഷൻ ഞാൻ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ എടുത്തു. ഇതിൽ ഞാൻ ഇവിടെ ആൻസർ ചെയ്താനുള്ള ഓപ്ഷനാണ്. ഓക്കെ. ഇനിയിപ്പോൾ നമുക്കറിയാം കുട്ടിയുടെ പേര് നിർബന്ധമായ കാര്യമാണ്. അപ്പോൾ ഞാൻ ഇത് റിക്വയർഡ് എന്നതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് സ്വിച്ച് ഒന്ന് ഓൺ ചെയ്തു. ഓക്കെ. ഇപ്പോൾ ആദ്യത്തെ ശരിയായി. ഇനി നമുക്ക് ഒന്നുകൂടി ആഡ് ചെയ്യണമല്ലോ. അതിനാണ് ഈ പ്ലസ് ബട്ടൺ ഇട്ടു. ഇതിൽ ഞാൻ എന്ത് ചെയ്തു, കുട്ടിയുടെ നെയിം കഴിഞ്ഞല്ലോ. ഈ അഡ്രസ്സാണ് നെയിം ഓഫ് ദ പാരൻസ്. നെയിം ഓഫ് പാരൻ്റ്, നെയിം ഓഫ് ദ ഫാദർ എന്നിട്ടു. ഇനി മൾട്ടിപ്പിൾ ചോയ്സ് ഇല്ല. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായി അതിന് അറിയാൻ പറ്റും അതിന് ആൻസർ ഇട്ടു. അതും നിർബന്ധമാണ്. ഞാൻ അതിലെ പ്ലസ് ഇട്ടു. ഇനി ഡേറ്റ് ഓഫ് ബർത്ത് അല്ലേ, അത് നമുക്കറിയാം. ഡേറ്റ് ഓഫ് ബർത്ത് ഓട്ടോമാറ്റിക് ഡേറ്റ് ഒന്ന് വന്നു. അത് നമുക്ക് ശേഷം അടുത്ത ഇവിടെ നമുക്ക് കാണാം അങ്ങനെ ഫോം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. ഓക്കെ. ഡേറ്റ് ഓഫ് ബർത്തും ചെയ്തു. ഇനി ചെയ്യേണ്ടത് എനിക്ക് എൻ്റെ കുട്ടിയുടെ ഫോട്ടോ വേണം അല്ലേ. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഫയൽ അപ്ലോഡ് ഉണ്ട്. ഫയൽ അപ്ലോഡിൽ ഇത് കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഇമേജ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിട്ടു. ഓക്കെ. ഇനി ഇതിൽ നമുക്കറിയാം ഇത് സൈസ് ലിമിറ്റൊന്നും പ്രശ്നമില്ല. സാധാരണ ഫോട്ടോ ആണെങ്കിൽ മാക്സിമം ഒരു 500 KB ആ റേഞ്ചിൽ വരുള്ളൂ. ഇത് ഞാൻ എന്ത് ചെയ്തു, കമ്പൽസറി ആണ് കുട്ടിയുടെ ഫോട്ടോ, അതും ക്ലിക്ക് ചെയ്തു. ഇനിയുള്ളത് എനിക്കറിയാം. അടുത്ത് ഞാൻ ഇടുന്നത് ക്വസ്റ്റ്യൻ അല്ല. ഇനി എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ക്ലിക്ക് ചെയ്ത് ഇനി ഒരു പാരഗ്രാഫാണ്. അതായത് ഞാൻ കുറച്ച് കണ്ടീഷൻ വെക്കാണ്. ഓക്കെ. കുറച്ചും കൂടി വലുതാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, പാരഗ്രാഫിൽ ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഷോർട്ട് ആൻസറും ചെയ്യാം. ഇനി ഇതായല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാണ്, ഇതിനെ ഷെയർ ചെയ്യാണ് ബാക്കിയുള്ളവരിലേക്ക്. ഇത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതിൽ ഈ സംഭവം ഉണ്ടല്ലോ, ഇതൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇതിനെ കോപ്പി ചെയ്യുക. എന്നിട്ട് നമുക്കിത് നമ്മൾ ബോർഡിൽ കോപ്പി ചെയ്തിട്ടുണ്ടാവും. ഇനി നമുക്ക് വേണ്ടവരിലേക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ക്ലോസ് ചെയ്യാം.